എടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രമിക്കാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തുപോയി. എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യനീയായ പരിശുദ്ധത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേ വിശ്വാസികളെ കനിവാർന്ന് പ്രകാശിപ്പിക്കുകയും അങ്ങേ മഹത്വത്തിൻ്റെ പ്രഭ കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ സദാ ജ്വലിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവരുടെ രക്ഷകനെ അവിരാമം ഏറ്റുപറയുന്നതിനും അവിടുത്തെ സത്യമായും ഉൾക്കൊള്ളുന്നതിനും ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. റോമാബേറ്റ് പുസ്തകത്തിൽ നിന്ന് എഴുതിയ വായന. ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരിതനായി നിങ്ങളോട് ഞാൻ പറയുന്നു, ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയ വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചു വിവേകപൂർവം ചിന്തിക്കുവിൻ. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ. തിന്മയെ ദുഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ. നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ. പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നോട്ട് നിൽക്കുവിൻ. തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ. ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ. അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. സന്തോഷിക്കുന്നവരോടുകൂടി സന്തോഷിക്കുവിൻ. കരയുന്നവരോടുകൂടി കരയുവിൻ. നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ. ഔന്നത്യം വെടിഞ്ഞു എളിയവരുടെ തലയിലേക്ക് എറിഞ്ഞു വരവിൻ. ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾ നടിക്കരുത്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. ഏവരെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുവിൻ. സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. മാത്രമല്ല, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക.
ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ ഊനകൂട്ടും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവെന്നുടയുടയവനല്ലോ കാവലിരിക്കും നല്ലിടയൻ. കർത്താവെന്നുടയുടയവനല്ലോ കാവലിരിക്കും നല്ലിടയൻ. പച്ച വിരിച്ചൊരു പുൽമേടുകളിൽ ആടിനെ മേയ്ക്കും നല്ലിടയൻ. ആടിനെ മേയ്ക്കും നല്ലിടയൻ. കർത്താവെന്നുടയുടയവനല്ലോ കാവലിരിക്കും നല്ലിടയൻ. വചനം വചനം ദിവ്യവചനം സാന്ത്വനമേകും തിരുവചനം. ഹൃദയത്തിൽ പാപങ്ങൾ കഴുകി ദൈവത്തിൻ ആത്മാവാൽ നിറയാൻ യേശുവിൻ സാക്ഷികളാകാൻ വചനം കേൾക്കാം. യേശുവിൻ സാക്ഷികളാകാൻ വചനം കേൾക്കാം. വചനം വചനം ദിവ്യവചനം സാന്ത്വനമേകും തിരുവചനം. ഹൃദയത്തിൽ പാപങ്ങൾ കഴുകി ദൈവത്തിൻ ആത്മാവാൽ നിറയാൻ യേശുവിൻ സാക്ഷികളാകാൻ വചനം കേൾക്കാം. യേശുവിൻ സാക്ഷികളാകാൻ വചനം കേൾക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. ലൂക്കായ് എഴുതിയ വിശുദ്ധ സുവിശേഷം എന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അപ്പോൾ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കുവാൻ ചോദിച്ചു, ഗുരോ, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? നീ എന്തു വായിക്കുന്നു? അവൻ ഉത്തരം പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽവക്കക്കാരനെ നിന്നെപ്പോലെയും. അവൻ പ്രതിവചിച്ചു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു. ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. എന്നാൽ അവൻ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽവക്കക്കാരൻ? യേശു പറഞ്ഞു, ഒരുവൻ ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോകുകയായിരുന്നു. അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു. അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർത്ഥപ്രാണനാക്കിയിട്ട് പോയി കളഞ്ഞു. ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു. അവനെ കണ്ട് മറുവശത്തോട് കടന്നുപോയി. അതുപോലെ ഒരു ലേവായനും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി. എന്നാൽ ഒരു സമരയക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു. അവനെ കണ്ട് മനസ്സരിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുപോയി പരിചരിച്ചു. അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ 2 ധനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം. കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യൻ ഈ മൂവരിൽ ആരാണ് അയൽവക്കക്കാരനായി വർദ്ധിച്ചത്? അവനോട് കരുണ കാണിച്ചവൻ എന്ന് ആ നിയമജ്ഞൻ പറഞ്ഞു. യേശു പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക.
കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേക്കു സ്തുതി. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളിപ്പോൾ നല്ല സമരിയക്കാരൻ്റെ ഉപമ കേട്ടു. നിയമജ്ഞൻ വന്ന് ഈശോയോട് ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഈശോ ഉത്തരം പറഞ്ഞില്ല. ഈശോ ഒരു ചോദ്യം കൂടി ചോദിച്ചു, നീ ബൈബിളിൽ എന്നാ വായിക്കുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കണം, അയൽവക്കക്കാരനെയും സ്നേഹിക്കണമെന്ന്. ദൈവത്തെ സ്നേഹിക്കണം, അയൽവക്കക്കാരനെ വേറെ തരത്തിൽ പറഞ്ഞാൽ സ്നേഹിക്കണമെന്ന് അവൻ തന്നെ ചോദ്യം ചോദിച്ചു. അവൻ തന്നെ ഉത്തരം പറഞ്ഞു. പിന്നെയും ഈ നിയമജ്ഞന് തന്നെ സാധൂകരിക്കുവാൻ വേണ്ടി ചോദിച്ചു, ആരാണ് എൻ്റെ അയൽവക്കക്കാരനെന്ന്, ആരാണ് എൻ്റെ അയൽവക്കക്കാരനെന്ന്. അപ്പോൾ ഈശോ ഈ നല്ല സമരിയക്കാരൻ്റെ ഉപമ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഉപമയെ നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതിന് മനസ്സിലാകും 3 തരത്തിലുള്ള ആൾക്കാരെ കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് കള്ളന്മാർ, രണ്ടാമതായിട്ട് ആ പുരോഹിതനും ലേവായനും, മൂന്നാമത് നല്ല സമരിയക്കാർ. 3 കഥാപാത്രങ്ങളാണ് ഈ ഉപമയിലുള്ളത്. നമ്മുടെ ജീവിതത്തിലും ഈ 3 കഥാപാത്രങ്ങൾ വരാറുണ്ട്. ഒന്നാമതായിട്ട് കള്ളന്മാരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? മറ്റുള്ളവരുടെ എല്ലാം എനിക്ക് സ്വന്തമാക്കുക എന്നുള്ളത്. മറ്റുള്ളവരുടെ എല്ലാം എനിക്ക് സ്വന്തമാക്കുക എന്നുള്ളതാണ് കള്ളന്മാരുടെ ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ടാണ് ഈ യാത്രക്കാരനെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം എടുത്ത് അവർ പോയി കളഞ്ഞു. അതാണ് ആദ്യത്തെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ. രണ്ടാമത്തെ കൂട്ടത്തിൽ പുരോഹിതനും ലേവായനും. അവർ രണ്ടും ഈ അവശനായി കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് ഒന്നും ചെയ്യാതെ തിരിച്ചു പോയി. അവരുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്, എനിക്കുള്ളതെല്ലാം എൻ്റേത്, നിനക്കുള്ളതെല്ലാം നിൻ്റെ എനിക്കൊന്നും വേണ്ട, എൻ്റെ നിന്നോ നിങ്ങൾക്ക് ഒരു തരുകയില്ല. അതാണ് രണ്ടാമത്തെ തരത്തിലുള്ള ആൾക്കാർ. മൂന്നാമത്തേത് നല്ല സമരിയക്കാരൻ. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതാണ്, എനിക്കുള്ളതെല്ലാം നിൻ്റേത്. അദ്ദേഹം വന്നിട്ട് തൻ്റെ കയ്യിലുള്ള മരുന്നെല്ലാം എടുത്ത്, അന്നത്തെ കാലത്ത് യാത്രയ്ക്ക് പോകുമ്പോൾ അവർ മരുന്നെല്ലാം കൊണ്ടുപോകും. ആ മരുന്നെല്ലാം ആ അവശനായി കിടന്ന വ്യക്തിക്ക് കൊടുത്ത് അദ്ദേഹത്തെ എടുത്തു കൊണ്ടുപോയി സത്രത്തിൽ കടത്തിയിട്ട് 2 ധനാറ എടുത്ത് കൊടുത്തിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഇതുപോലെയൊക്കെ നമ്മുടെ ജീവിത സാഹചര്യത്തിലും ഇതുപോലെയൊക്കെ വരാറില്ലേ? ചിലപ്പോഴൊക്കെ നാമും കള്ളന്മാരായി ഇല്ലായിരിക്കാം, പക്ഷേ മറ്റുള്ളവരുടെ സന്തോഷം നാം കെടുത്തി നമുക്ക് സന്തോഷം നാം വഹിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നാം അങ്ങനെ കള്ളന്മാരാകാറുണ്ട്. ചിലപ്പോൾ നാം പുരോഹിതനെയും ലേവായനെയും പോലെയും മറ്റുള്ളവർക്ക് നമ്മുടെ ആവശ്യമുണ്ട് എങ്കിൽ പോലും അത് കണ്ടെന്ന് നടിക്കാതെ നമ്മൾ ജീവിക്കാറില്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ നല്ല സമരിയക്കാരനാവും. നമ്മുടെ സമയവും നമ്മുടെ വസ്തുക്കളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറാകും. പ്രിയപ്പെട്ടവരെ, ജീവിതം സ്നേഹമാണ്. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം. ഈ സമരിയക്കാരന് സ്നേഹിച്ചതുപോലെ തൻ്റെ സമയവും തൻ്റെ വസ്തുക്കളും മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നാം തയ്യാറാകണം. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവം നമ്മോട് ചോദിക്കില്ല, നിനക്കെത്ര കാറുണ്ടായിരുന്നു, നിനക്കെത്ര ബസ്സുണ്ടായിരുന്നു, നിനക്കെത്ര സമ്പത്തുണ്ടായിരുന്നു, നിനക്കെന്ത് ഡിഗ്രി ഉണ്ടായിരുന്നു, നീ വലിയ ഫേമസ് ആയിരുന്നു എന്ന് ദൈവം ചോദിക്കുകയില്ല. ഈശോ ചോദിക്കും, നീ എൻ്റെ എളിയ ദരിദ്രരിൽ ആർക്കെങ്കിലും ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന്. അതുള്ളൂ പ്രിയപ്പെട്ടവർ. നമ്മുടെ ജീവിതം ഞാൻ സ്നേഹമാണെന്ന് പറയാൻ കാരണം, നമ്മൾ ഒരു മരിച്ചടക്കിന് പോയാൽ അല്ലെങ്കിൽ ഒരു മരിച്ച വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അടുത്ത്, ഡെഡ് ബോഡിയുടെ അടുത്ത് ആരാണ് ഉള്ളത്? നമ്മളെ സ്നേഹിച്ചവർ, അല്ലാതെ നമ്മുടെ സ്വത്തുക്കളോ വസ്തുക്കളൊന്നുമല്ല. അതുകൊണ്ട് നാം അത് മനസ്സിലാക്കുന്നത് ശവടക്കിനല്ല, നമ്മൾ നേരത്തെ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് സ്വർഗത്തിൽ കയറുവാനായിട്ട് സാധിക്കും. സ്നേഹമെന്ന് പറയുന്നത് ചിലപ്പോൾ വിചാരിക്കും നമുക്ക് വെറുതെ സ്നേഹമെന്ന് പറയുന്നത് ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ത്യജിക്കണം നാം. ഈ സമരിയക്കാരന് തൻ്റെ സമയം, അദ്ദേഹം ഒരു യാത്രയ്ക്ക് പോവുകയായിരുന്നു, ആ സമയം ത്യജിച്ചു. തൻ്റെ പൈസ, തൻ്റെ മരുന്നുകളെല്ലാം ആ മറ്റു വ്യക്തിക്ക് വേണ്ടി ത്യജിക്കുക. അതാണ് യഥാർത്ഥ സ്നേഹം.
അതാണ് യഥാർത്ഥ സ്നേഹം. അല്ലാതെ നമ്മൾ തമ്മിൽ കണ്ടുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. കണ്ടുകൊണ്ടിരുന്ന് നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതത്തിലായാൽ ഭാര്യ ഭർത്താവിന് വേണ്ടി ത്യജിക്കണം, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ത്യജിക്കണം, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ത്യാഗം സഹിക്കണം. ത്യജിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ പ്രവൃത്തിയിൽ കാണണം. അത് ചെറിയൊരു ഉദാഹരണം പറയാനായിട്ട് ആഗ്രഹിക്കുക. ഒരിക്കൽ ഞാനവിടുത്തെ വായിച്ചതാണ്. ഒരിടയ്ക്കിൽ ഞാൻ ഒരു വ്യക്തി ഒരു കെട്ടിടം പണിയുന്നതിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു കല്ല് മേളിൽ നിന്ന് പണി നടത്തുന്ന താഴോട്ട് വന്നു. അദ്ദേഹത്തെ തലയിൽ വീഴും. പെട്ടെന്ന് പുള്ളിയുടെ കൈ ഇങ്ങനെ വെച്ചു. കൈ വെച്ച് പുള്ളിയുടെ തലയെ സംരക്ഷിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എങ്ങനെയാണ്? തൻ്റെ കൈ ത്യാഗം ചെയ്തിട്ട് തലയെ സംരക്ഷിക്കുകയാണ്. അങ്ങനെയായിരിക്കും നമ്മുടെ സ്നേഹം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്. നമ്മൾ എന്തെങ്കിലും സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ത്യജിച്ചുകൊണ്ട് സ്നേഹിച്ചാൽ മാത്രമേ അത് സ്നേഹമാകുകയുള്ളൂ. ചിലപ്പോൾ എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും, നമ്മൾ യാദൃച്ഛികമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതിലുപരിയായിട്ട് നമ്മൾ ത്യാഗം ചെയ്തുകൊണ്ട് സ്നേഹിക്കുമ്പോൾ അതാണ് യഥാർത്ഥ സ്നേഹം. ഒരു ചെറിയ പോയമുണ്ട്, 4 ലൈൻ ഇങ്ങനെയാണ്. ഒരു ഇംഗ്ലീഷാണ്, ഞാനത് മലയാളത്തോട്ട് മാറ്റിയിട്ട് പറയാണ്. നമ്മൾ ടു സീ ഈസ് വൺ തിങ്. നമ്മൾ കാണും ഒരു സാധനത്തെ. കാണുക എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അത് കാണുകയാണ്. പക്ഷേ നമ്മൾ ആ സാധനത്തെ നമ്മൾ നോക്കും. നോക്കുമെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ അറ്റൻഷൻ കൊടുക്കും. നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും എന്താണെന്ന്. മനസ്സിലായി കഴിയുമ്പോൾ നാം അത് പഠിക്കും, കറക്റ്റായിട്ട് മനസ്സിലായി പഠിക്കും. പക്ഷേ അതിലൊന്നുമല്ല കാര്യമിരിക്കുന്നത്. നമ്മളത് പഠിച്ചതിന് ശേഷം പ്രവൃത്തിയിലേക്ക് മാറ്റുമ്പോഴാണ് അത് സ്നേഹമാകുന്നത്. കാണുക, നോക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. പക്ഷേ ആ പഠിച്ചത്, കണ്ടത്, നോക്കിയത് നമ്മൾ പ്രവൃത്തിയിലേക്ക് മാറ്റുമ്പോൾ മാത്രമേ സ്നേഹമാകുന്നത്. അതാണ് സമരിയക്കാരൻ ചെയ്തത്. അതാണ് സമരിയക്കാരൻ കണ്ടു, നോക്കി, മനസ്സിലാക്കി, പഠിച്ചു, തീർന്നില്ല, പ്രവർത്തിച്ചു. പക്ഷേ ആ പുരോഹിതനും ലേവായനും കണ്ടു, നോക്കി, അത്രയേ ഉള്ളൂ. അതിനുശേഷമൊന്നും ചെയ്തില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, ഏത് ജീവിതത്തിലായാലും കണ്ട്, നോക്കി, മനസ്സിലാക്കി, പഠിച്ച് നമ്മുടെ സ്നേഹം നമ്മൾ പ്രവൃത്തിയിൽ കാണിക്കുവാനായിട്ട് ശ്രമിക്കണം. ഒത്തിരി ആൾക്കാർ ലോകത്ത് നമ്മുടെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിപ്പുണ്ട്. സ്നേഹത്തിലായിരിക്കും നമ്മുടെ ദൈവം വിധിക്കുന്നത്. നമ്മളെ സ്നേഹത്തില ഈ എളിയവരിൽ ആർക്കെങ്കിലും ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ദൈവം ചോദിക്കുകയുള്ളൂ. ദൈവം വേറെ ഒന്നും ചോദിക്കത്തില്ല. വേറെ തരത്തിൽ പറഞ്ഞാൽ നീ നിൻ്റെ അയൽവക്കക്കാരനെ സ്നേഹിച്ചോ എന്ന് ദൈവം ചോദിക്കും. നമ്മുടെ ഉത്തരം യെസ് ആണെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ ഒരു സ്ഥലം കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീപലി പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ മറ്റുള്ളവരെ നല്ല സമരിയക്കാരൻ സ്നേഹിച്ചതുപോലെ നിഷ്കളങ്കമായിട്ട് ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മുടെ സ്നേഹം പ്രവൃത്തിയിൽ കാണിച്ചുകൊണ്ട് സ്നേഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നല്ലവനായ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പാദങ്ങളിൽ കാണിക്കയായി സ്വയം നൽകുന്നു ഞാൻ. ആത്മാർപ്പണം, ഈ ഹൃദയാർപ്പണം കൈക്കൊള്ളുവാൻ കനിവാകണമേ. തൃക്കൈകളിൽ പൂജപാദങ്ങളിൽ കാണിക്കയായി സ്വയം കൈക്കൊള്ളുവാൻ കനിവാകണമേ. നിൻ ജീവനിൽ ദിവ്യവിരുന്നാകുവാൻ ഒടിയുന്നു ഞാനും ബലിവേദിയിൽ. നിൻ ജീവനിൽ ദിവ്യവിരുന്നാകുവാൻ
വിരുന്നാകുവാൻ പൊടിയുന്നു ഞാനും ബലിവേദിയിൽ തിരുമുൻപിലെ മെഴുതിരിയായി ഞാൻ ഉരുകുന്നു നാളം തെളിഞ്ഞിടുവാൻ തൃക്കൈകളിൽ പൂജപാദങ്ങളിൽ കാണിക്കയായി സ്വയം നൽകുന്നു ഞാൻ ആത്മാർപ്പണം ഈ ഹൃദയാർപ്പണം കൈക്കൊള്ളുവാൻ കനിവാകണമേ. സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, അങ്ങേ ജനത്തിൻ്റെ കാഴ്ചദ്രവ്യങ്ങൾ പ്രീതിപൂർവ്വം സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭക്തിപുരസമുള്ള വിശ്വാസത്താൽ അവർ പ്രഖ്യാപിക്കുന്ന സ്വർഗീയ കൂദാശകളാൽ സ്വന്തമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. യോജിതവും ന്യായവും അത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ ഇന്ന് ക്രിസ്തുവിൽ ഞങ്ങളുടെ രക്ഷയുടെ രഹസ്യം ജനതകളുടെ പ്രകാശമായി അങ്ങ് വെളിപ്പെടുത്തുകയും ഞങ്ങളുടെ മർത്യപ്രകൃതിയുടെ സത്യയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടുത്തെ അമർത്യതയുടെ നവ്യമഹിമയാൽ ഞങ്ങളെ സമുദ്ധരിക്കുകയും ചെയ്തു. ആകയാൽ മലാഖമാരോടും പ്രധാന മലാഖമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിൻ്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അഭിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിൻ്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു. ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ. പരിശുദ്ധൻ പരിശുദ്ധൻ. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ.
അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർ കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർ കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടുവാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേർന്ന് ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഈ ലോകത്ത് നിന്ന് അങ്ങേ പക്കലേക്ക് വിളിച്ച അങ്ങേ ദാസർ ജെറോം പിൻറ്റോ, KJ തോമസിനെ ഓർക്കണമേ. അങ്ങേ പുത്രൻ്റെ മരണത്തിന് സദൃശമായ അവിടുത്തോടെ ഒന്നായി ചേർന്ന് ഇയാളെ അവിടുത്തെ ഉത്ഥാനത്തിലും ഒന്നാക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്താലും മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളിലെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പസ്തോലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങളങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യ ഉപദേശത്താൽ രൂപവത്കൃതായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗത്തിലെ
സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലും മായിടേണം. അന്നു വേണ്ടുന്ന ആഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യത്തൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളും സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങ് അപ്പസ്തോലന്മാരുടെ അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം.
അരികിൽ വന്നു ഉള്ളം തരളിതമായി നാവിൽ തിരുമൊഴി കേട്ടു നീ എൻ പൈതലല്ലേ ആണിപ്പാരുതുള്ള കൈകളാൽ എന്നെ ആരോട് ചേർത്തണച്ചു നാവിൽ എന്നീശോ തൻ നാമം കാതിൽ എന്നീശോ തൻ നാദം. നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങേ കൂദാശയുടെ പങ്കാളിത്തം വഴി ഞങ്ങളെ സ്പർശിക്കുന്ന ദൈവമേ, അതിൻ്റെ ശക്തിയുടെ ഫലം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങനെ അങ്ങേ ദാനം സ്വീകരിക്കുവാൻ അതേ ദാനത്തിലൂടെ ഞങ്ങൾ യോഗ്യരാക്കപ്പെടുമാറാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചും. ഉണ്ണീശോടുള്ള നൊവേനാം. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ, അങ്ങയെ സന്ദർശിക്കുവാനത്തെ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നദ്ധയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യൗസേപ്പും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങയെ കണ്ട ആനന്ദ നിർവൃത്തി അടഞ്ഞ ശിമയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതരാക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്കുള്ളവയെല്ലാം അങ്ങയുടെ തൃപാത്തിങ്കിൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായ ഈശോയെ, നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവ്വം അങ്ങയെ സമീപിച്ച എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃത്തുക്കളെ വളർന്ന് സത്പ്രവർത്തികൾ നിറഞ്ഞൊരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന ഈശോയെ, ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലെയുള്ളവർക്കാണ് സ്വകരാജ്യം എന്നരുൾ ചെയ്ത ഈശോയെ, ശിശു സഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. വ്യക്തിപരമായ നിയോഗങ്ങൾ ഉണ്ണീശോയ്ക്ക് കൊടുക്കാം. മാമോദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കുദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും
മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് പഠിക്കുവാൻ ആവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു പുതിയ മാനവ ലോകത്തിനു വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതീ യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെയും നമ്മുടെ എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മനസ്സാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഹൃദയശാന്തതയും അങ്ങനെയുള്ള ഉണ്ണീശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ഈ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. അത്ഭുത പ്രവർത്തനമുണ്ണീശോ, അനുഗ്രഹദായകനുണ്ണീശോ. സുതരുടെ യാചന കേൾക്കണമേ, ദിവ്യാനുഗ്രഹമേകണമേ. നരനായി തീർന്നവനുണ്ണീശോ, സ്നേഹത്തിൽ ബലിയായവനേ. പരസ്നേഹത്തിൽ വളരാനാ ദിവ്യാനുഗ്രഹമേകണമേ. സത്യത്തിൽ പൊൻദീപത്താൽ ശാശ്വതമാ പ്രഭയേകണമേ.
കുറവായി പോയൊരു വിശ്വാസം ദാസരിലെന്നും നിറയാനായി ദിവ്യാനുഗ്രഹമേകണമേ. അന്ധതയാൽ അവിവേകത്താൽ മനുഷ്യരിൽ നിറയും പാപങ്ങൾ തിരുരക്തത്താൽ കഴുകണമേ. ദിവ്യാനുഗ്രഹമേകണമേ. അന്ത്യദിനത്തിൽ വിധിനാളിൽ കൃപയുടെ വാതിലടയ്ക്കരുതേ. നീതി നിറഞ്ഞോരുണ്ണീശോ ദിവ്യാനുഗ്രഹമേകണമേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ